ഇതെന്താ ഇതാര്? ഷുക്കൂർക്ക. അസ്സലാമു അലൈക്കും. എന്താ പേര്? അഭിനവ്. MRC ഗ്യാങ്ങിൽ ജോയിൻ ചെയ്യാനുള്ളതാണ്. എന്റെ ജോലിയൊക്കെ വിട്ടിട്ടാണ് ഞാൻ വന്നത്. ജോലി സ്കൂളിലെ സാറാണ്. സാറാ ഇരിക്ക്. മാഷെ അടിക്കരുത് നമ്മളാ. നമ്മ പല തെറ്റുകളും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെ അങ്ങനെയൊന്നുമല്ലേ. മാഷ കാര്യം പറ വെറുതെ. ഞാൻ ഹിന്ദി അധ്യാപകൻ. അമ്മ സത്യം. ഹിന്ദി അധ്യാപകൻ. എനിക്കൊരു ട്യൂഷൻ സെന്റർ ഉണ്ട്. അപ്പോ സ്കൂളിന്റെ റിസൈൻ ചെയ്തിട്ട് MRC ഗ്യാങ്ങിൽ മെമ്പർ ആവാൻ മെമ്പർ ആവാൻ വേണ്ടിട്ട് വന്നു. അതും തിരുവനന്തപുരം ഹിന്ദി മാഷ്. അതെന്താ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം എന്താ? തീരുമാനം എനിക്ക് നിങ്ങളുടെ ലൈവ് കാണുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ്. ചാവാൻ പോലും പോയ ഞാനാണ്. നിങ്ങളുടെ ലൈവ് കാണുമ്പോൾ പ്രത്യേക ഒരു ചാവാൻ പോയോ? കുറച്ച് ഫാമിലി ഇഷ്യൂസ് അത് തൽക്കാലം ഇപ്പൊ